കുട്ടികളിൽ ചെറുപ്പത്തിൽ കണ്ടുവരുന്ന ചുമ ഭാവിയിൽ ശ്വാസം മുട്ടൽ അല്ലെങ്കിൽ ബ്രോങ്കിയൽ ആസ്മയായി മാറുമോ? ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും നിങ്ങളുടെ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ബാധകമാണെങ്കിൽ നിങ്ങളുടെ കുട്ടിക്ക് ഇപ്പോഴുള്ള ചുമ ഭാവിയിൽ ആസ്മയായി മാറാൻ സാധ്യത വളരെ കൂടുതലാണ്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് തൊലിപ്പുറത്തുള്ള അസുഖങ്ങളാണ്. സ്കിന്നിലുണ്ടാവുന്ന അസുഖങ്ങൾക്ക് എന്തെങ്കിലും ചികിത്സ എടുത്ത് അത് മാറിയതിനു ശേഷം ഉടനെയാണ് നിങ്ങളുടെ കുട്ടിക്കുള്ള ചുമ ഉണ്ടാകുന്നുവെങ്കിൽ അത് ഭാവിയിൽ ആസ്മയായി മാറാൻ സാധ്യത കൂടുതലാണ്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് കുട്ടികളുടെ മാതാപിതാക്കൾക്ക് അച്ഛനോ അമ്മക്കോ ശ്വാസം മുട്ടുണ്ടാവുകയും ഇൻഹേലർ എടുക്കുന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ കുട്ടികൾക്ക് ആസ്മ ഉണ്ടാകാൻ വളരെ സാധ്യത കൂടുതലാണ്.